ഹരേ കൃഷ്ണ മാതാജി. തുടങ്ങിക്കോളൂ. ഓക്കെ, ഷെയർ ചെയ്തിട്ട് ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമുക്ക് ഭഗവത്ഗീത എഴുതിയത് എന്താണ്, ഭഗവത്ഗീത യഥാരൂപം എന്നൊക്കെ ഉള്ളതിനെ പറ്റിയിട്ടും അത് എഴുതിയ വ്യാഖ്യാതാവിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് ഒന്ന് പറയാം. ഇപ്പോ ഞാൻ കേറിയിട്ട് കുറച്ച് പ്രണാമമന്ത്രമൊക്കെ ചൊല്ലി കഴിഞ്ഞതാണ്. അപ്പൊ ആദ്യം വരാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പേരൊന്ന് പറയാം. ഗീത കൃഷ്ണവാണി ദേവിദാസി എന്നാണ്. നമ്മള് ഈസ്കോൺ മാംഗ്ലൂരിന്റെ ആ ഒരു ബേസിക്കിലാണ് നമ്മൾ ഈ ക്ലാസ് എടുക്കുന്നത്, 18 ദിവസത്തെ ക്ലാസ്. അപ്പൊ ഇന്ന് നമ്മൾ അതിന്റെ ഒരു ഓറിയന്റേഷൻ എന്ന നിലയ്ക്കാണ് എടുക്കുന്നത്. അപ്പൊ എന്താണ് ഭഗവത്ഗീത, ആരാണ് ഭഗവത്ഗീത യഥാരൂപത്തിൽ എഴുതിയ ആ വ്യാഖ്യാതാവ് എന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഭഗവത്ഗീത യഥാരൂപത്തിന്റെ വ്യാഖ്യാതാവാണ് നമ്മുടെ ഈസ്കോൺ സ്ഥാപകാചാര്യനായ ശ്രീല പ്രഭാതർ, AC ഭക്തിവേദാന്ത സ്വാമി പ്രഭാതർ എന്നാണ് അദ്ദേഹത്തിന് അറിയപ്പെടുന്നത്. അദ്ദേഹം തന്നെയാണ് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപക ആചാര്യനും, അതായത് ഈസ്കോണിന്റെ സ്ഥാപക ആചാര്യൻ. ഇന്റർനാഷണൽ സൊസൈറ്റി കൃഷ്ണ ഫോർ കോൺഷ്യസ്നസ് എന്നാണ് അതിന്റെ കംപ്ലീറ്റ്. പിന്നെ അദ്ദേഹം 1896 ആണ് ജനിച്ചത് കൽക്കത്തയില്. അദ്ദേഹത്തിന്റെ അച്ഛൻ ഗൗർ മോഹൻ എന്നായിരുന്നു, അമ്മ രജനി. അവരുടെ മകനായിട്ടാണ് ജനിക്കുന്നത് കൽക്കത്തയില്. വൈഷ്ണവ കുടുംബത്തിലായിരുന്നു ജന്മം തന്നെ, അങ്ങനെ ഒരു വൈഷ്ണവ കുടുംബത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഭക്തിയിലേക്ക് ചെറുപ്പം മുതലേ ഭക്തിയിലേക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അച്ഛനാണെങ്കിലും ഒരു പരിശുദ്ധ ഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മകനെയും ആ ഒരു കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരണമെന്ന് ആ പിതാവ് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. കൽക്കട്ടയിലെ വർഷം തോറും ജഗന്നാഥപുരിയിലെ രഥോത്സവം അവിടെ നടക്കുന്നുണ്ട്. എല്ലാ വർഷവും നടക്കുന്നതാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ജഗന്നാഥപുരിയിലെ രഥോത്സവത്തെ പറ്റിയിട്ട്. രഥയാത്ര ഗംഭീരമായിട്ട് നടക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ ഇവിടെയും രഥയാത്ര ഉത്സവം ആഘോഷിക്കുന്ന പതിവുണ്ടായിരുന്നു. ഈ ഉത്സവത്തെ പറ്റിയിട്ട് ചെറുപ്പം മുതലേ നമ്മുടെ പ്രഭാതർ, അതായത് അന്ന് ചെറുപ്പത്തിലെ അഭയചരൺ എന്നായിരുന്നു അദ്ദേഹത്തിനെ വിളിച്ചിരുന്നത്, ആ കുട്ടി ഇതിലെ ആകർഷകനായിരുന്നു. ഒരുപാട് നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ചെറുപ്പം മുതലേ ഒരു ഭക്തി മാർഗത്തിലൂടെ തന്നെയാണ് സഞ്ചരിച്ചിരുന്നത്. അതുകൊണ്ട് ആ സമയത്ത് പിതാവിന്റെ അടുത്ത് ആവശ്യപ്പെടുകയാണ്, എനിക്കും ഒരു ഇതേപോലെ ഒരു രഥയാത്ര നടത്തണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും അതിനുവേണ്ടി രഥത്തെ സംഘടിപ്പിച്ച് പിതാവ് നൽകുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവര് ഗംഭീരമായിട്ട് ആ രഥയാത്ര ആഘോഷം ചെയ്തു. അതായത് കുട്ടികളുടെ സമയത്ത് കുട്ടികൾ കളിക്കേണ്ട ഒരു കളി അതിലും അപ്പുറം അല്ലെ, വളരെ ചെറുപ്പത്തിലാണ് ഈ അഭയചരൺ വ്യത്യസ്തനായിരുന്നു ആ ചെറുപ്പം മുതലേ എന്നുള്ളത് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ ഗുരുവായ ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമിയാണ് അദ്ദേഹത്തിന്റെ ഗുരു. അദ്ദേഹത്തിനെ കണ്ടെത്തുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശം പ്രകാരം വൈദിക വിജ്ഞാനം അത് പ്രചരിപ്പിക്കുന്നതിന് അതാണ് ജീവിത ലക്ഷ്യമാക്കിയത് അദ്ദേഹം. എന്നിട്ട് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭഗവത്ഗീത, ഭാഗവതം മുതലായ ഗ്രന്ഥങ്ങൾ ഇംഗ്ലീഷിലേക്ക് വ്യാഖ്യാനം ചെയ്യാനും അതുപോലെ തന്നെ പാശ്ചാത്യ നാടുകളിലാണ് പ്രചരണം നടത്താനായിട്ട് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തത്. ആ ഒരു നിർദ്ദേശം അദ്ദേഹം പാലിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹം സ്വന്തമായിട്ട് ഒരു ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നൊരു ദ്വൈവാരിക ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് അമേരിക്കയിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ നമുക്ക് കാണാം, ഇദ്ദേഹമാണ് നമ്മുടെ ഇസ്കോണിലെ സ്ഥാപക ആചാര്യനും നമ്മുടെ ഭഗവത്ഗീത യഥാരൂപത്തിന്റെ വ്യാഖ്യാതാവും വിവർത്തനവും എല്ലാം കൊടുത്തത് അദ്ദേഹമാണ്. ഇപ്പൊ ഇതിൽ നമ്മൾ കാണുന്ന ഫസ്റ്റ് ഇതിൽ കാണുന്നുണ്ട് അദ്ദേഹം ആ ചെറുപ്പത്തില് ചെയ്തിട്ടുള്ള ആ ഒരു രഥോത്സവത്തിന്റെ ഒരു പിക്ചറാണ് നമ്മൾ കാണുന്നത്. പിന്നീട് അദ്ദേഹം അന്നത്തെ സമയത്ത് നമുക്ക് സ്വാതന്ത്ര്യ സമരം ഒന്നും കിട്ടാത്ത ഒരു സമയമായിരുന്നു. അപ്പൊ കുറച്ച് നാൾ അദ്ദേഹം ആ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നീടാണ് അദ്ദേഹം ഗുരുവായ ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമിയെ കണ്ടുമുട്ടുന്നതും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം അമേരിക്കയിലേക്ക് പോവാൻ തയ്യാറാവുന്നതും. അങ്ങനെ പോകുന്നത് ഈ ജലദൂത എന്നുള്ള കപ്പൽ കാണുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക്. ആ കപ്പലിലാണ് അദ്ദേഹം പോയത്. അതൊരു ചരക്ക് കപ്പലുമായിരുന്നു. അതിലാണ് അദ്ദേഹം ഈ നമ്മുടെ കൃഷ്ണാബോധം പ്രചരണത്തിനായിട്ട് പാശ്ചാത്യ നാടുകളിൽ, അതായത് അമേരിക്ക ഐക്യനാടുകളിലേക്കാണ് അദ്ദേഹം പോയത്. ആ പോയ സമയത്ത് നമ്മുടെ കൊച്ചി മട്ടാഞ്ചേരി ആ റൂട്ടായിരുന്നു പോയത് എന്നാണ് പറയുന്നത്. പിന്നീട് 1966 ജൂലൈ മാസത്തിലാണ് ഈസ്കോൺ എന്നുള്ള ആ സ്ഥാപനം സ്ഥാപിക്കുകയും ചെയ്തത്. പിന്നീട് ഈസ്കോണിലെ അതിന്റെ ഒരു കീഴില് 100ഓളം വിദ്യാലയം, 108 അമ്പലങ്ങൾ വന്നു, ക്ഷേത്രങ്ങൾ, അതുപോലെ ആശ്രമങ്ങള്, വിദ്യാലയങ്ങള്, അതുപോലെ മറ്റുള്ള സ്ഥാപനങ്ങൾ ഒക്കെ പിന്നീട് രൂപം കൊള്ളുകയും ചെയ്തു. പിന്നീട് പിന്നെ അനേകം വിശിഷ്ട ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് തന്നിട്ടുള്ള ഒരു വലിയൊരു സമ്മാനമെന്നോ എന്താ പറയുക, അത്രയ്ക്കും ഒരു ഇതാണ് നമുക്ക്. ശ്രീല പ്രഭാകരന്റെ ബുക്ക് വായിച്ചാൽ നിങ്ങൾക്ക് അറിയാം, ചെറിയ ചെറിയ ബുക്ക് തൊട്ട് വലിയ വലിയ ബുക്കുകൾ വരെ ഉണ്ട്. അതിന്റെ ഒരു ട്രസ്റ്റ് പോലും ഉണ്ട് നമ്മുടെ ഇസ്കോണിന്റെ കീഴില്. അതാണ് ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റ് എന്നാണ് അതിന്റെ പേര് തന്നെ, BBT എന്നറിയപ്പെടുന്നു. ഒരുപാട് ബുക്കുകൾ, ഗ്രന്ഥങ്ങൾ നമ്മുടെ ഭക്തിക്ക് വേണ്ടിയിട്ട് എങ്ങനെ നമ്മൾ ജീവിക്കണം എന്നുള്ളത് തൊട്ടുള്ള ഭഗവാനിലേക്ക് എത്തുന്ന ആ പ്രേമഭക്തിയിൽ എത്തുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നേരത്തെ മണിഭൂഷിത മാതാജി പറഞ്ഞിരുന്നു. നമ്മുടെ ഭക്തി രസാമൃത സിന്ധു എന്നൊക്കെ ആ ബുക്കൊക്കെയും വായിക്കുമ്പോഴേ നമുക്ക് ഭക്തി എന്താണെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ ആ ഒരു ട്രസ്റ്റ് ഇതിന്റെ കീഴിൽ ഇപ്പോഴും ഉണ്ട്. ഒരുപാട് ഗ്രന്ഥങ്ങൾ വിറ്റഴിയുന്നുണ്ട്. ആയിരക്കണക്കിന് അതിൽ അപ്പുറമായിട്ടും ദിവസം പ്രതി ഗ്രന്ഥങ്ങൾ വിറ്റഴിയുന്ന ഒരു സ്ഥാപനം കൂടിയാണ് നമ്മുടെ BBT. പിന്നെ എന്താണ് പറയാനുള്ളത്, അങ്ങനെ സ്വന്തം ജീവിതം കൃഷ്ണാബോധ പ്രചരണത്തിന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ചിട്ടുള്ള ഒരു വലിയ പരമ ഭാഗവതരായിരുന്നു നമ്മുടെ ശ്രീല പ്രഭാകർ. അദ്ദേഹം 1977 ഇഹലോകവാസം അവസാനിപ്പിച്ചത്. ഇനി നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, നമ്മുടെ ഈ ഒരു പിക്ചറിൽ നമ്മൾ കാണുന്നത് അവിടെ ന്യൂയോർക്കിലും ഇതേപോലെ രഥയാത്ര ആ ഒരു പ്രായത്തിലും 70 വയസ്സിലാണ് അദ്ദേഹം കപ്പലിൽ പോയിട്ടുള്ളത്. ആ ജലദൂത കപ്പലിൽ എന്ന് പറഞ്ഞാൽ ചരക്ക് കപ്പലിൽ അദ്ദേഹം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊക്കെ ഇപ്പൊ ഇവിടെ വന്നിരുന്ന് പഠിക്കാനൊക്കെ ഉള്ള ഒരു സാഹചര്യം, ഭഗവത്ഗീത എന്താണെന്ന് അറിയാനൊക്കെയുള്ള ഒരു സാഹചര്യം ഒക്കെ നമുക്ക് നേടിത്തന്നത് അദ്ദേഹത്തിന്റെ ആ 70 വയസ്സിൽ അദ്ദേഹം അവിടെ പോയി പ്രചരിപ്പിച്ചിട്ടുള്ള ആ നേട്ടം, ആ ഗുണം തന്നെയാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ നമുക്കിതിൽ പറയാനുള്ളത് ഇതാണ്. നമ്മള് മട്ടാഞ്ചേരി, കൊച്ചി മട്ടാഞ്ചേരി ആ ഒരു റൂട്ടിൽ കൂടെ പോയത് കൊണ്ട് അവിടെ അദ്ദേഹത്തിന്റെ ഒരു ശിലാഫലകം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയാൽ അത് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരിലെ രാധാ ഗോവിന്ദ് ഡൈറ്റിയസ് ആണ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ എന്നാണ് അമ്പലത്തിന്റെ പേര് തന്നെ. കർണാടക ജില്ലയിലാണ്, കുലായ് എന്നുള്ള സ്ഥലത്താണ്. അതിന്റെ ടെമ്പിൾ പ്രസിഡന്റ് ആണ് നാമനിഷ്ഠ ദാസ് പ്രഭു. അദ്ദേഹം BTech IIT കാൺപൂരിലാണ് എടുത്തിരിക്കുന്നത്. ഇതില് ഫസ്റ്റ് കാണുന്ന പിക്ചറിൽ നമ്മൾ കാണുന്നത് നമ്മുടെ ശ്രീല പ്രഭാകരാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ജയപതാ ഗുരു മഹാരാജ്, ഞങ്ങളുടെ എല്ലാം ഗുരുവാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യൻ തന്നെയാണ് ഞങ്ങളുടെ ശിക്ഷാ ഗുരുവായ നാമനിഷ്ഠ ദാസ് പ്രഭു. ഇനി എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം എന്നാണ് ചോദിക്കുന്നത് എന്താന്ന് ചോദിച്ചാല്, ഇത് ഒരു ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം, അതായത് ഒരു ഗുരു പരമ്പരയിലൂടെയാണ് നമുക്കിത് ലഭിച്ചിരിക്കുന്നത്. ബ്രഹ്മാവിന്, പിന്നെ മധ്വ എന്ന് പറഞ്ഞ മധ്വാചാര്യനാണ്. ഗൗഡിയ എന്ന് പറയുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അഥവാ അറിയില്ല എന്ന് വെച്ചെങ്കിൽ ഞാൻ പറയുന്നത് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു എന്ന് പറയുന്നുണ്ട്. ആ ഒരു പേരില് അറിയപ്പെടുന്ന ഗൗഡീയ സമ്പ്രദായത്തിൽ അദ്ദേഹമാണത് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം ഗുരു പരമ്പരയായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ഈ ഒരു ബുക്ക് അല്ലെങ്കിൽ ഭഗവത്ഗീത യഥാരൂപം എന്ന് മനസ്സിലാക്കിയാൽ കൃഷ്ണ ഭഗവാനാണ് നമുക്ക് ഇത് തന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് നമ്മുടെ കയ്യിലെത്തിയിരിക്കുന്നത് വെച്ചാല്, കൃഷ്ണ ഭഗവാൻ അത് ആര് കൊടുത്തു? നമ്മുടെ ബ്രഹ്മാവിന്. ബ്രഹ്മാവ് അത് അദ്ദേഹത്തിന്റെ പുത്രനായ
നാരദ മഹർഷിക്കും നാരദ മഹർഷി അത് അദ്ദേഹത്തിന്റെ ശിഷ്യനായ വ്യാസദേവനും കൊടുത്ത് അങ്ങനെ നമ്മുടെ 22ാമത്തെ ഗുരുവായിട്ട് വന്നു നിൽക്കുന്നതാണ് നമ്മുടെ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു. അതിന് ശേഷമാണ് നമ്മുടെ 32ാമത്തെ ഗുരു ആചാര്യനാണ് നമ്മുടെ ശ്രീല പ്രബോധർ. അദ്ദേഹത്തിൽ നിന്നാണ് നമുക്ക് ഇത് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലെ ഒന്നും ആഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റിയിട്ടോ ഭഗവാൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് അത് അതേപോലെയാണ് നമുക്കത് പറഞ്ഞു തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് യഥാരൂപം എന്ന് പറയുന്നത്. നമുക്ക് ഇവിടെ ഒരു മൊബൈല് ഫ്ലഗില് കുത്തിയതായുള്ള ഒരു പിക്ചർ കാണാം അല്ലെ. അത് ശരിക്കും ആ ഫ്ലഗ് ശരിയല്ല അല്ലെങ്കിൽ ആ വയറിന് എന്തെങ്കിലും ഒരു ലൂസ് കോണ്ടാക്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ശരിക്കും നമുക്കത് ആ മൊബൈലിലേക്ക് ചാർജ് കയറില്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യത്തില്. അതുകൊണ്ടാണ് പറയണത് ഇത് ഭഗവാനിൽ നിന്ന് എവിടെയും ഒരു ലൂസ് കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് എന്തെങ്കിലും മാറ്റിയിട്ടോ അല്ലെങ്കിൽ അതിൽ മറ്റുള്ള ഇതിലുള്ള ഏതെങ്കിലും ഒരു ഗുരു അല്ലെങ്കിൽ ഗുരു ആചാര്യന്മാരോ അതിൽ ഏഡ് ചെയ്തിട്ടോ ഇല്ല. ഭഗവാൻ പറഞ്ഞത് അതേപടി നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് കൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം എന്ന് തന്നെ പേര് ഇതിന് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിതില് ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകള് എങ്ങനെയുള്ളവർക്കാണ് ഭഗവത്ഗീത പഠിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതായത് അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവുമാകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക അല്ലെ. അപ്പൊ അർജുനൻ എങ്ങനെയായിരുന്നു? ഭക്തനായിരുന്നു. അതുപോലെ ഭഗവാന്റെ ശിഷ്യനും ഉറ്റമിത്രമായിരുന്നു, സുഹൃത്തായിരുന്നു. അതുകൊണ്ടൊക്കെ അദ്ദേഹത്തിന് അത് പെട്ടെന്ന് പറഞ്ഞു കൊടുത്തത് ഭഗവാൻ. അതുപോലെ നമ്മളും അതേപോലെ ഭഗവാന്റെ ഭക്തനാവാൻ ശ്രമിക്കണം. ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ ഭഗവാന്റെ ഭക്തനാവുന്നു. ഇപ്പോ നമ്മൾ ഭഗവാന്റെ ഭക്തനാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭഗവത്ഗീത പഠിക്കാനും വന്നിരിക്കുന്നത്. ഒരു ഭക്തിയുത സേവനം തന്നെയാണ് നമ്മൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾക്കും ഇത് ഭഗവാൻ ഇത് പറഞ്ഞു തരുന്നത് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഭഗവത്ഗീത ഉപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ആരാണ് ഭഗവത്ഗീത ഉപദേശകൻ എന്ന് ചോദിച്ചാല് ആരാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെ. ഭഗവാൻ കൃഷ്ണൻ എന്താണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് അതേപോലെ നമ്മൾ ആ ഒരു നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഭഗവത്ഗീത എന്താണ് എന്നുള്ളത് നമുക്ക് വേഗത്തിൽ മനസ്സിലാക്കാനും സാധിക്കും. ഇവിടെ എന്താണ് പറയുന്നത്? ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്. എങ്ങനെ? ഒരു മരുന്ന് നമ്മൾ സേവിക്കുക. നമ്മൾ ഒരു മരുന്ന് വാങ്ങി നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് വിചാരിച്ച് ആ മരുന്ന് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് ആരെങ്കിലും പറഞ്ഞതോ അല്ലെങ്കിൽ നമുക്ക് തോന്നിയ പോലെ നമ്മൾ അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന് വിപരീത ഫലങ്ങളായിട്ട് ഉണ്ടാവും അല്ലെ. അപ്പൊ നമ്മൾ ഒന്നെങ്കിൽ നമുക്ക് അറിയില്ലെങ്കിൽ അതിലൊരു ലാബിൽ ഉണ്ടായിരിക്കും. അതിൽ നോക്കിയിട്ട് ആ മരുന്ന് എങ്ങനെ കഴിക്കണം, എത്ര നേരം കഴിക്കണം, എത്ര ടീസ്പൂൺ കഴിക്കണം, അല്ലെങ്കിൽ ഗുളിക എങ്ങനെ കഴിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ആ ലാബിൽ നിന്ന് മനസ്സിലാക്കും. അതും അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഡോക്ടറെ അടുത്താണ് പോയിട്ട് വാങ്ങിയെടുക്കണമെങ്കിൽ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടാവും ഇതുപോലെ കഴിക്കാൻ. അതാണ് ഇവിടെ പറയുന്നത്. അതേപോലെ നമ്മൾ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് ഉപദേശങ്ങൾക്ക് അനുസരിച്ച് ആണ് നമ്മളത് ഇതും നമ്മൾ ചെയ്യേണ്ടത്. ആ ഗീതോപദേശകൻ അനായ ഭഗവാന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ് എന്നാണ് പറയുന്നത്. അത് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ് അല്ലെ ഉപദേശകൻ. അപ്പൊ നമ്മളത് മനസ്സിലാക്കി നമുക്ക് പറഞ്ഞു തരുന്നത് ഭഗവാൻ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ പറയുന്നത്, നമ്മൾ കേൾക്കുന്നത്. അപ്പൊ അത് നമ്മൾ ഭഗവാൻ പറഞ്ഞതുപോലെ നമ്മളത് കേട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയത്. അല്ലാതെ നമ്മൾ കുറെ ശ്ലോകം എന്തെങ്കിലും ബൈ ഹാർട്ട് പഠിച്ചോ അതൊന്നല്ല നമുക്ക് വേണ്ടത്. ഭഗവത്ഗീത എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമായി കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് കൂടുതൽ അടുക്കാനും ആ പ്രേമഭക്തിയിലേക്ക് പോകാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് ഇത് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിൽ എപ്പോഴും അത് കുറിച്ചിടണം. പിന്നെ ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണ് എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ ഭഗവത്ഗീതയിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് ലൈഫ് മാനുവൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് നമ്മളിപ്പോ നമ്മുടെ വീട്ടിലൊരു ഇലക്ട്രോണിക് സാധനം എന്തെങ്കിലും ഒന്ന് വാങ്ങി വിചാരിക്കുക. എന്താ പറയാ, ഒരു വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ ഫ്രിഡ്ജോ എന്തെങ്കിലും ആവട്ടെ. അത് വാങ്ങുമ്പോ എന്ത് കിട്ടും നമുക്ക്? അതിന്റെ ഒരു ബുക്ക്ലെറ്റ് കിട്ടൂല്ലേ? അതിൽ എന്താണ് എഴുതിയിരിക്കുന്നത്, എങ്ങനെയാണ് അത് പ്രവർത്തിക്കേണ്ടത് എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ
സാധിക്കുന്നത് അതിൽ കൂടെ നോക്കിയിട്ടാണ്. അത് എവിടെ ഓഫ് ചെയ്യണോ, ഓൺ ചെയ്യണോ, അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് അതിൽ കൂടെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഭഗവത്ഗീത യഥാരൂപം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ക്ലേശങ്ങളും ദുഃഖങ്ങളും നമ്മളെ ഓരോ ദിവസവും നമ്മൾ പല വിധത്തിലായിരിക്കും. നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും അല്ലെ. ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എങ്ങനെ പുറത്ത് കടക്കണം എന്നുള്ളത് നമുക്ക് ഭഗവത്ഗീതയിൽ നമുക്ക് നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. അത് അതിൻ്റെതായ രീതിയിൽ നമ്മൾ അത് പഠിച്ചു പോവുകയാണെങ്കിൽ. അതുകൊണ്ട് തന്നെയാണ് ഇത് ലൈഫ് മാനുവൽ ആണ് എന്ന് പറയാൻ കാരണം. ഇവിടെ ഒരു കുട്ടി ഒരു കാറ് വാങ്ങിയിട്ട് അത് ഇലക്ട്രോണിക് ആണ്, അത് ആ കുട്ടിക്ക് അതിന്റെ ശരിയായ ആ ഒരു അത് കൊണ്ട് നടക്കണമെങ്കിൽ അതിനും ഒരു ബുക്ക്ലെറ്റ് ഉണ്ടായിരിക്കും. അതിന്റെ അതിൽ നോക്കിയിട്ടായിരിക്കും ആ കുട്ടി അതൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ അത് യഥാരൂപത്തിന് പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് വരുന്ന ദുഃഖങ്ങൾ എങ്ങനെ ഉണ്ടാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ഇതിനെ അഭിമുഖീകരിക്കണം എന്നുള്ളതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങളാണ് ഉള്ളത്, അതുപോലെ 700 ശ്ലോകങ്ങളും. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുകയാണെന്ന് വെച്ചാൽ നല്ലതായിരുന്നു. കാരണം നേരത്തെ മാതാജി പറഞ്ഞതുപോലെ നമുക്ക് ഇപ്പൊ കുറച്ച് ഈ ക്വിസിന്റെ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ട് എക്സാം. അതുകൊണ്ടാണ് പറയുന്നത്. ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എന്തോ ചെറിയ പ്രോബ്ലം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ആ പറയുന്ന സമയത്ത് എക്സാമിനായിട്ട് ഒരു ഡേറ്റ് തന്നിട്ടുണ്ട്, ആ ടൈമിൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയും. അപ്പൊ അത് എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. ഭഗവത്ഗീതയിലെ 18 അധ്യായമാണുള്ളത്. അതൊരിക്കലും മറക്കില്ല. നിങ്ങൾക്ക് 18 എന്ന് പറയുമ്പോൾ നമുക്ക് പല വിധത്തിൽ നമുക്ക് ഓർക്കാനുള്ള പല കാര്യങ്ങളും ഉണ്ട് അല്ലെ. അപ്പൊ 18 അധ്യായമാണുള്ളത്. അതുപോലെ 700 ശ്ലോകങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ 6 അധ്യായം എന്ന് പറഞ്ഞാല് കർമ്മയോഗത്തെ പറ്റിയാണ് പറയുന്നത്. 6 കഴിഞ്ഞ് 7 തൊട്ടിട്ട് 13 വരെയുള്ള അധ്യായത്തില് ഭക്തിയോഗം, അതായത് അതിന്റെ നടുക്കിലുള്ള 6 അധ്യായങ്ങൾ, അതില് ഭക്തിയോഗത്തെ പറ്റിയാണ് പറഞ്ഞു തരുന്നത്. അവസാനത്തെ 6 അധ്യായങ്ങളിലാണ് ജ്ഞാനയോഗത്തെ പറയുന്നത്. അപ്പൊ ഇവിടെ ഭക്തിയോഗത്തിന് അത്രയും വാല്യൂ ഉള്ളത് കൊണ്ട് തന്നെയാണ് അതിനെ ആ മധ്യത്തിൽ നിർത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മളത് മനസ്സിലാക്കുക. ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം, പിന്നീട് വരുന്ന 6 അധ്യായങ്ങള് ഭക്തിയോഗം, അവസാനത്തെ 6 അധ്യായം ജ്ഞാനയോഗം. ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ ഇരുട്ട് മാറിപ്പോവുക, അതുപോലെ തന്നെയാണ് നമ്മൾ ഭഗവത്ഗീത നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ അത് ഗൗരവമായിട്ട് വേണം അത് നമ്മൾ ജീവിതത്തിൽ എടുക്കാന്. അതുകൊണ്ട് നിങ്ങൾ 18 ദിവസം കൊണ്ട് നമുക്ക് ഈ ഭഗവത്ഗീത പഠിച്ചു കഴിയുമെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. 18 ദിവസത്തിൽ നമുക്ക് 18 മണിക്കൂറാണ് നമുക്ക് ലഭിക്കുന്നത്. ആ 18 മണിക്കൂറിലാണ് നമ്മൾ പഠിച്ചിട്ട് ഭഗവത്ഗീത കഴിയോ? ഇല്ല. ഇത് സമയമെടുത്ത് പഠിക്കേണ്ട ഒരു ഗ്രന്ഥം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് തൽക്കാലം നമുക്ക് കുറച്ചൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. അത് കഴിഞ്ഞാൽ മാതാജി പറഞ്ഞ പോലെ ലെവൽ 2 നന്നായിട്ട് നിങ്ങൾക്ക് അത് വിശദമായിട്ട് എല്ലാ ശ്ലോകങ്ങളും എടുത്തിട്ടാണ് പോവുക. അപ്പൊ ആ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്താലേ നിങ്ങൾക്ക് ഭഗവത്ഗീത പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് സൂര്യൻ വന്ന് നമുക്ക് ഒരു ഇരുട്ട് മാറുന്നത് പോലെയാണ് നമ്മുടെ ഉള്ളിലെ അജ്ഞതകളെല്ലാം മാറിപ്പോണത് ഭഗവത്ഗീത നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ. ഭഗവത്ഗീത ചർച്ച ചെയ്യുന്നത് 5 വിഷയങ്ങളെ പറ്റിയാണെന്നാ പറയുന്നത്. 5 വിഷയങ്ങൾ നമ്മൾ ഈ ഒരു ബുക്ക് പഠിച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് അതിൽ 5 വിഷയങ്ങളെ പറ്റിയിട്ട് നമുക്ക് വ്യക്തമാവുന്ന ഒരു ഇതാണെന്ന് പറയുന്നത്. 1 ഈശ്വരൻ, ആരാണ് ഈശ്വരൻ എന്ന് പറയുന്നു. 2 ജീവാത്മാവ് എന്നെ പറ്റി പറയുന്നു. 3 ഭൗതിക പ്രകൃതിയെ പറ്റി പറയുന്നു. 4 കാലം, 5 കർമ്മം. ഈ 5 കാര്യത്തെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഈശ്വരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. പിന്നെ ജീവാത്മാവ് എന്ന് പറയുമ്പോൾ നമ്മളാണ് ജീവാത്മാവ്, നമ്മൾ ആത്മാവാണ് അല്ലെ. നമ്മൾ ശരീരമല്ല, ശരീരം നശിക്കുന്നതാണ്. നമ്മളാവുന്ന ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. അപ്പൊ നമ്മളാണ് ജീവസത്ത അല്ലെങ്കിൽ ജീവാത്മാവ് എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ ഈ ഭൗതിക പ്രകൃതി, നമ്മൾ ഇപ്പോൾ വന്ന് ജീവിക്കുന്ന ഈ ഭൗതിക പ്രകൃതി, അതിനെ പറ്റിയിട്ട് മനസ്സിലാക്കുന്നു. പിന്നെ കാലം എന്ന് പറയുമ്പോൾ സമയങ്ങൾ നമുക്ക് ഈ ഒരു ഭൗതിക പ്രകൃതിയിൽ എത്ര കാലം ജീവിക്കണം എന്ന് നമുക്ക് അറിയില്ല. അതൊക്കെ നമുക്ക് ഭഗവാൻ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടാവൂലേ, ഇത്ര വർഷത്തേക്ക് നിങ്ങൾ ഭൗതിക പ്രകൃതിയിൽ. അപ്പൊ അവിടെ ഒരു സമയമുണ്ട്, ആ സമയം കടന്നു പോകും അല്ലെ. അതുപോലെ തന്നെ കർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ, അത് നമ്മളുടെ ആ കർമ്മത്തിനനുസരിച്ച് നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നുപെടുന്നത്.
അപ്പൊ ഭഗവത്ഗീത വിഷയം 5 അടിസ്ഥാന തത്വങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഭഗവത്ഗീതയിൽ പരമനിയന്താവായ ഈശ്വരനും നിയന്ത്രിത ജീവസത്തകളായ ജീവന്മാരും വിഷയമാകുന്ന പ്രകൃതി, അതായത് ഭൗതിക പ്രകൃതി, കാലം, പ്രപഞ്ച അസ്തിത്വത്തിന്റെ കാലയളവ്, അതല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയുടെ പ്രകടന കാലം, കർമ്മം ഇവയും ചർച്ച ചെയ്യപ്പെടുന്നു. ഗീതാ മാഹാത്മ്യം. ഇനി നമുക്ക് ഗീതാ മാഹാത്മ്യത്തെ പറ്റിയാണ് പറയുന്നത്. ഒന്നാമത്തെ ശ്ലോകം. ഇത് ശ്രീ ശങ്കരാചാര്യരുടെ ആണ് എഴുതിയിരിക്കുന്നത്. ഈ മാഹാത്മ്യം, ഗീതയെ പറ്റിയുള്ള മാഹാത്മ്യം എഴുതിയിരിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകം പറയുന്നത്: ഗീതാശാസ്ത്രം ഇതം പുണ്യം എപ്പടെ പ്രിയത പുമാൻ വിഷ്ണുപദമവാപ്നോതി ഭയശോകാദിവർജിത. എന്താണ് പറയുന്നത്? ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഹരേ കൃഷ്ണ. ഗീതാശാസ്ത്രം ഇതം പുണ്യം എപ്പടെ പ്രിയത പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാദിവർജിത. ജീവിതത്തിലെ എല്ലാ ഭയങ്ങള് അതിൽ നിന്നൊക്കെ നമുക്ക് മുക്തരാകാൻ സാധിക്കും. പിന്നെ എന്താണ് നമുക്ക് ലഭിക്കുന്നത്? അടുത്ത ജന്മം നമുക്ക് ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യുമെന്നാണ് നമുക്ക് ഈ ഒരു ശ്ലോകത്തിൽ നിന്ന് പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് എത്ര വാല്യൂ ഉണ്ട് ഈ ഭഗവത്ഗീതയ്ക്ക് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അല്ലെ? ഈ ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടി വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ്? അവര് നോക്കുന്നത് സംശയദൃഷ്ടിയോടാണ്. ധർമ്മശാസ്ത്രോ, ഇത് ആരെഴുതിയതാ? ഇത് ആരെയൊക്കെ അവരെന്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നു ശാസ്ത്രങ്ങളില്? അല്ല, ശാസ്ത്രത്തിന് അത്രയും മൂല്യമുണ്ട്. നമ്മൾ അത് മനസ്സിലാക്കണം. നമ്മളിപ്പോ ഭൗതികമായ ഒരു ആവശ്യത്തിന് നമ്മളിവിടെ ഭൗതിക സ്കൂളിലൊക്കെ പഠിക്കണു. അപ്പൊ ആ പഠിക്കുമ്പോൾ നമ്മള് സോഷ്യൽ സ്റ്റഡി അല്ലെങ്കിൽ എന്താ പറയാ ചരിത്രമോ ഭൂമിശാസ്ത്രം എന്തായാലും നമ്മൾ അത് പഠിക്കുമ്പോൾ നമ്മൾ അത് വിശ്വസിച്ച് നമ്മളത് ബൈഹാർട്ടാക്കുന്നു, നമ്മളത് പഠിക്കുന്നു, പരീക്ഷ എഴുതുന്നു. എന്തുകൊണ്ട്? അത് ശരിയാണെന്ന് നമ്മൾ ചിന്തിക്കുന്നു. എന്തുകൊണ്ട് നമ്മൾ ശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയോടെ നോക്കുന്നത് എന്ന് എന്തുകൊണ്ടാണ്? അവര് അജ്ഞരാണ്. അങ്ങനെയാണ് അവർ വീക്ഷിക്കുന്നത്. അജ്ഞത കൊണ്ട് തന്നെയാണ്. നമുക്ക് അറിയുന്നില്ല എന്താണ് ശാസ്ത്രങ്ങള്. അത് നമ്മൾ എനിക്ക് പോകുന്നില്ല അറിയാൻ വേണ്ടി. അപ്പൊ അങ്ങനെയുള്ളവര് എങ്ങനെയാണ്? അവിശ്വാസികളുമായിരിക്കും. അവർക്ക് എന്ത് ലഭിക്കില്ല? ഈശ്വരൻ അവബോധം അല്ലെങ്കിൽ കൃഷ്ണാബോധം ലഭിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. ഗീതാ മാഹാത്മ്യം 2. ഗീതാധ്യായന ശീലസ്യ പ്രാണയാമ്യ പരസ്യജ നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനി ച. എന്താണ് ഇവിടെ പറയുന്നത്? ആത്മാർത്ഥമായിട്ട് ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? നമ്മള് ഇപ്പൊ വന്നിരിക്കുന്നുണ്ട് ഇവിടേക്ക്. നമ്മൾ കുറെ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടാണ് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു വെച്ചിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. അത് തീർന്നിട്ടില്ല നമ്മുടെ. അപ്പൊ അതും കൊണ്ടാണ് അത് ബാക്കി പത്രമായിട്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അത് തീരാന് എന്താണ് പറയണത്? ആത്മാർത്ഥമായിട്ട് അതുപോലെ ഗൗരവമായിട്ട് ഭഗവത്ഗീത വായിക്കാനാണ് പറയുന്നത്. മനസ്സിലാക്കുക. അങ്ങനെ അങ്ങനെ വായിക്കുന്ന ഒരാൾക്ക് എന്താണ് ഉണ്ടാകുന്നത്? ഭഗവാന്റെ കരുണയാൽ മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ള ആ പാപങ്ങളുടെ ഫലങ്ങളും പോലും ബാധിക്കില്ല എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഭഗവത്ഗീത പഠിക്കണേനുള്ള ഗുണം എന്താന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ, അല്ലെ? അപ്പൊ നമ്മൾ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നോക്കണം. ഭഗവത്ഗീത പരമദിവ്യാത്മ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവുമില്ല. എങ്കിലും പക്ഷപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തേക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കാം. ഇവിടെ എന്താണ് പറയുന്നത്? ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ മുഖത്തു നിന്ന് വരുന്നതാണ്, അല്ലെ? അതുപോലെ ഗംഗ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ പാദപങ്കജത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ഇത് രണ്ടും തമ്മില് ഭഗവാന്റെ മുഖവോ അല്ലെങ്കിൽ പാദമോ തമ്മിൽ ഒരിക്കലും വ്യത്യാസമൊന്നുമില്ല. എങ്കിലും നമുക്ക് പക്ഷപാതമില്ലാത്ത ഒരു പഠനത്തില് നമുക്ക് എന്താണ്? ഭഗവത്ഗീത ഗംഗാജലത്തേക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അടുത്ത ശ്ലോകം പറയണത് ജലസ്നാനം ദിനേ ദിനേ സകൃത ഗീതാമൃത സ്നാനം സംസാരമലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. ഇവിടെ എന്താണ് പറയുന്നത്? നമ്മൾ ദിവസം നമ്മള് കുളിക്കുന്നുണ്ട്, അല്ലെ? നമ്മുടെ ശരീരം ശുദ്ധി ചെയ്യുന്നു, അല്ലെ? അങ്ങനെ നമുക്ക് ഇപ്പൊ എന്താ പറയാ, ഗംഗാജലത്തിൽ പോയി കുളിച്ചാലും അത് നമുക്ക് കൂടുതൽ ശുദ്ധി കിട്ടുന്നു.
എന്നാൽ ഭഗവത്ഗീതയാകുന്ന ആ ഒരു ജലത്തില്, ആ ഗംഗാജലം, അതിലും നമ്മൾ എങ്ങനെയാണ് സ്നാനം ചെയ്താൽ എന്താണ് ഉണ്ടാവുന്നത്? നമ്മുടെ ഭൗതികമായിട്ടുള്ള ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിക്കുകയാണെന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഭഗവത്ഗീത എന്ന ഗംഗാജലത്തിൽ 18 ദിവസം നമുക്ക് കുളിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ലെവൽ 2ലേക്കും പോവാം ട്ടോ. അപ്പൊ നന്നായിട്ട് നമുക്ക് നമ്മുടെ ഉള്ളില് എന്തൊക്കെയാണ് നമ്മുടെ ഭൗതിക മാലിന്യങ്ങൾ വെച്ചെങ്കിൽ അതൊക്കെ പോവും. ഭഗവത്ഗീത ശ്രവണത്തിന്റെ മഹിമ എന്താണ് എന്നുള്ളതാണ്. ഭഗവത്ഗീത ഒരാൾ വായിക്കുന്നു അല്ലെ, ഇവിടെ ഒരു അമ്മ വായിക്കുന്നു, 2 മക്കൾ അത് ശ്രദ്ധയോടുകൂടി ഇരുന്നിട്ട് കേൾക്കുന്നു. അപ്പൊ ശ്രവണം എന്ന് പറയുമ്പോൾ ശ്രവണത്തിന് പ്രത്യേകതയുണ്ട് അല്ലെ. ശ്രവിക്കുക, അത് നന്നായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധയ്ക്ക് പ്രാധാന്യം എപ്പോഴും ഉണ്ട്. ശ്രവണം എന്ന് പറയുമ്പോൾ അതിന് പ്രാധാന്യം കൂടുതലുണ്ട്. നമ്മൾ ശ്രവിക്കുക, ശ്രവിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പൊ 1 മണിക്കൂറാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ 1 മണിക്കൂർ നിങ്ങൾ ശ്രദ്ധയോട് കൂടിയിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി ഇരുന്ന് കേൾക്കാൻ ശ്രമിക്കുക. ഭഗവാൻ അതെന്തായാലും കാണും. നമ്മൾ ചെയ്യുന്നത് ഒരു ഭക്തിയുത സേവനമാണ്. അത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് പതുക്കെ പതുക്കെ നമുക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു പടിപടിയായിട്ട് നമുക്ക് കയറാൻ കഴിയും. 4ാമത്തെ മാഹാത്മ്യം പറയുന്നത് ഗീത സുഗീത കർത്തവ്യ കിമനേ ശാസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാവിനിസൃത. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകയാൽ മറ്റൊരു വേദസാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുകയെന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമാണ്. എന്നാൽ അത് ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം ഭഗവത്ഗീത മതി. കാരണം അത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസ്വമാണ്. മാത്രവുമല്ല, പ്രത്യേകിച്ചും അത് പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. ഇവിടെ എന്താണ് പറയുന്നത്? ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടത് കൊണ്ട് മറ്റു വേദ സാഹിത്യങ്ങളൊന്നും നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത് നമുക്ക് സമയമില്ല. നമ്മൾ എന്താ പറയാ, എപ്പോഴും ഫാസ്റ്റ് ആണ് അല്ലെ. സമയമില്ലാത്ത ഒരു ജീവിതമാണ് നമ്മളിപ്പോ ഈ കലിയുഗത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ വേദ സാഹിത്യങ്ങളും സമയമുണ്ടെങ്കിൽ പഠിക്കുന്നത് നല്ല തന്നെ. വേദം പഠിക്കുക എന്ന് പറഞ്ഞാൽ നല്ലത് തന്നെ. പക്ഷെ നമുക്ക് ഇതിന് തന്നെ നമുക്ക് 1 മണിക്കൂർ വന്നിരുന്ന് പഠിക്കാനുള്ള സമയം പോലും കിട്ടാതെ എത്രയോ പേരുണ്ട് അല്ലെ. അപ്പൊ ഈ ഒരു ഭഗവത്ഗീത ശ്രദ്ധയോട് നമുക്ക് അതിന്റെ കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിച്ചാൽ മതി എന്നാണ് പറയുന്നത് ഭഗവാൻ. അപ്പൊ നമുക്ക് ഈ ഒരു ദിവസങ്ങളിൽ അതേപോലെ ശ്രദ്ധയോട് കൂടി നമുക്ക് കേൾക്കാന് സാധിക്കാം. ഭഗവാനോട് പ്രാർത്ഥിക്കാം നമുക്ക്. അടുത്ത ശ്ലോകം എന്താണ് പറയുന്നത് നോക്കാം. ഭാരതാമൃത സർവസം വിഷ്ണു വക്രാദി വിനിസൃതം ഗീത ഗംഗോതകം പിത്വ പുനർജന്മ ന വിദ്യതേ. ഇവിടെ എന്താണ് പറയുന്നത്? ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നതിനെ കുറിച്ച് പിന്നെ എന്താണ് പറയാനുള്ളത് എന്ന് പറയുന്നത് അല്ലെ. ഗംഗാജലം പാനം ചെയ്യുക എന്ന് പറയുമ്പോ നമ്മൾ അത് ഗംഗാ ജലം കുടിക്കുന്നു അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് മോക്ഷം കിട്ടുന്നു. പിന്നെയാണോ ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നതിനെ കുറിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധയോടുകൂടി നമ്മുടെ 2 ചെവികളും അതിൽ കൂടെ നമ്മൾ അത് വേണം പാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൽ കൂടെ നമ്മൾ കേട്ടുകൊണ്ട് കുടിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നതിനെ കുറിച്ചിട്ട് എന്ത് പറയാനാണ്? അപ്പൊ അത്രയ്ക്കും ഗംഗാജലത്തേക്കാളും ഒരു പടി മുന്നിലാണ് നമ്മുടെ ഭഗവത്ഗീത എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാഭാരതത്തിന്റെ സാരാമൃതമത്രേ ഭഗവത്ഗീത. അപ്പൊ നമ്മുടെ മഹാഭാരതത്തിൽ നിന്ന് ആണ് ഇത് വന്നിരിക്കുന്നത്. ഭഗവത്ഗീത കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ് അല്ലെ. ഭഗവാൻ ആർക്കാണ് ഉപദേശിച്ചത്? നമ്മുടെ അർജുനനെ അല്ലെ. അപ്പൊ ഭീഷ്മ പർവ്വത്തിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത് തന്നെ. യുദ്ധത്തിന്റെ ആ ഒരുക്കങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അർജുനൻ തളർന്നിരിക്കുന്ന ആ ഒരു സമയത്താണ് ഈ ഒരു ഉപദേശം വന്നത്. നമുക്ക് വേണ്ടിയാണ് ആ ഉപദേശം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആ ഉപദേശങ്ങളൊക്കെ നമുക്ക് തന്നത്. അടുത്ത ശ്ലോകം. സർവോപനിഷദോ ഗാവോ ധോക്ത ഗോപാല നന്ദന പാർത്ഥോ വത്സ സുധീർ ഭോക്ത ദുക്തം ഗീതാമൃതം മഹത്. ഇവിടെ എന്താണ് പറയുന്നത്? ഗീതോപനിഷത്ത് ഭഗവത്ഗീത
ഗീതോപനിഷത്ത് എന്ന് പറയുമ്പോൾ അത് ഭഗവത്ഗീതനെ ഉപനിഷത്തിൽ തന്നെ ഗീതോപനിഷത്ത് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ് നമ്മുടെ ഈ ഭഗവത്ഗീത എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെ, അപ്പൊ എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെ നമ്മൾ കാണുക. പിന്നെന്താണ്, ഗോപകുമാരനായ നമ്മുടെ ഗോപകുമാരൻ എന്ന പ്രശസ്തനാണ് ആരെ? നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ അല്ലെ. ആ ഭഗവാൻ കൃഷ്ണൻ ആ ഉപനിഷത്താവുന്ന പശുവിനെ കറക്കുന്നു. അപ്പൊ അർജുനൻ ഒരു പശുകിടാവിനെ പോലെ, ഒരു പശു പാല് തരണം വെച്ചെങ്കിൽ അതിന്റെ കുട്ടി അടുത്തുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ പശുകിടാവായിട്ട് നമ്മുടെ അർജുനനെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. എന്നിട്ടോ ആ പശുവിന്റെ പാല് കറക്കുന്നു നമ്മുടെ കൃഷ്ണ ഭഗവാൻ. എന്നിട്ട് പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃത തുല്യ ദുഃഖമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. അങ്ങനെ അവരെല്ലാവരും ഈ അമൃത തുല്യമായ ഈ ഭഗവത്ഗീത പാനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നമുക്കും ചെയ്യാം. അതുപോലെ ഭഗവാൻ പറഞ്ഞതുപോലെ നമ്മൾ ജീവിതത്തില് കാര്യം എന്താണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അതെല്ലാം മനസ്സിലാക്കിയിട്ട് നമുക്ക് ഇത് ചെയ്യുമ്പോൾ നമുക്കും ഈ ഗീതാമൃതം നമുക്കും പാനം ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൽ ലാസ്റ്റ് ശ്ലോകാണ്, ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപേകം തസ്യ ദേവസ്യ സേവ. ഇതെന്താണ് പറയുന്നത്? ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയെയും മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ് അല്ലെ. ആകയാൽ ഏകശാസ്ത്രം, എന്താണ് ഏകശാസ്ത്രം ദേവകി പുത്രഗീതം, ഒറ്റ ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ. ലോകത്തിന് പൊതുവായ ഏകധർമ്മ ഗ്രന്ഥം എന്താണത്? ഭഗവത്ഗീത അല്ലെ. ഏകോ ദേവോ ദേവകി പുത്ര ഏവ, സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ ആരാണ്? നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ അല്ലെ. ഏകോ മന്ത്രസ്യ തസ്യ നാമാനി, ഒരേ ഒരു മന്ത്രം, ഒരേ ഒരു പ്രാർത്ഥന, തത്നാമ സങ്കീർത്തനം. എന്താണത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്താണ് നമ്മുടെ നാമസങ്കീർത്തനം. ഇതാണ് നമുക്ക് കലിയുഗത്തിലെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പിന്നെ എന്താണ്? കർമാഭേഗം തസ്യ ദേവസ്യ സേവ, ഒരൊറ്റ പ്രവൃത്തി അല്ലെ. ഒറ്റ പ്രവൃത്തി മാത്രമായിരിക്കട്ടെ. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? പരമദിവ്യോത്തമ പുരുഷന്റെ ആ സേവനം. അതാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ, ഭഗവാൻ പറഞ്ഞതുപോലെ നമ്മൾ കേൾക്കുക എന്ന് പറയുമ്പോഴും അത് എന്താണ്? ഒരു ഭഗവാനോട് ചേർന്ന ആ സേവനം തന്നെയാണ്, ഭക്തിയുത സേവനം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ എല്ലാ ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വരണം. നമുക്ക് അധ്യായം 1 എന്ന് പറയുമ്പോൾ അർജുന വിഷാദ യോഗം, അത് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം നമുക്ക്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനോ പറയാനോ ഉണ്ടോ? ഹരേ കൃഷ്ണ. എന്ത് വേണമെങ്കിലും ചോദിക്കാൻ പറയാട്ടോ. അങ്ങനെ ഞാനും നിങ്ങളിലെ ഒരാളാണ് എന്ന് വിചാരിക്കുക. പിന്നെ ഇത് പറഞ്ഞു തരാൻ എനിക്കൊരു യോഗ്യതയൊന്നുമില്ല. എന്റെ ഗുരുക്കന്മാരും എന്റെ സീനിയേഴ്സും പറയുന്നത് അനുസരിക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്യുന്നത്. അപ്പൊ അതുപോലെ ഞാൻ പറയുന്നത് കേട്ട് അത് എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ക്ലാസ് നന്നായി പോകണം. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം. മെസ്സേജ്